Hi friends, welcome back to my YouTube channel Unknownfactsunlimited. ബഡ്ജീസിൻ്റെ തന്നെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു മ്യൂട്ടേഷനാണ് സ്പാങ്കിൾസ് എന്ന് പറയുന്നത്. ആ സ്പാങ്കിൾസിൻ്റെ ഐഡൻറ്റിഫിക്കേഷനും അതിൻ്റെ മ്യൂട്ടേഷനുമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഗൈസ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതുപോലുള്ള നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് സ്പാങ്കിൾസിനെ എങ്ങനെ ഡിവൈഡ് ചെയ്യാമെന്ന് ചോദിച്ചാൽ നമുക്ക് രണ്ടായിട്ട് അതിനെ വേർതിരിക്കാം. സിംഗിൾ ഫാക്ടർ സ്പാങ്കിൾ അല്ലെങ്കിൽ നമുക്കതിനെ ഷോർട്ടായിട്ട് SF എന്ന് പറയാം. പിന്നെ ഒരു ക്ലാസിഫിക്കേഷൻ ഉള്ളത് ഡബിൾ ഫാക്ടർ സ്പാങ്കിൾ അല്ലെങ്കിൽ നമ്മളതിനെ ഷോർട്ടായിട്ട് DF എന്ന് പറയും. പിന്നെ ഒരു മൂന്നാമതൊരു ഡിവിഷൻ കൂടി ഇതിൽ പറയുന്നുണ്ട്, സ്പാങ്കിൾ സ്പ്ലിറ്റ് എന്ന് പറയുന്നത്. കണ്ടാൽ നോർമൽ പോലെ തോന്നുമെങ്കിലും ഇവരിൽ സ്പാങ്കിളുടെ ജീൻ ഉണ്ടാവും, ക്യാരി ചെയ്യുന്നുണ്ടാവും അവർ. അപ്പോൾ ഇതിൽ തന്നെ രണ്ടഭിപ്രായമുള്ള ആൾക്കാരുണ്ട്. സ്പാങ്കിൾ ജീൻ ഉണ്ടെന്നും പറയുന്നുണ്ട്, ഇല്ല എന്നും പറയുന്നുണ്ട്. അത് നമുക്ക് മുന്നോട്ടുള്ള വീഡിയോകളിൽ പ്രൂഫ് സഹിതം നമുക്കത് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ടൊരു എക്സ്പെരിമെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതവിടെ ഇരുന്നോട്ടെ. നമുക്ക് സ്പാങ്കിളിൻ്റെ ഐഡൻറ്റിഫിക്കേഷനും മ്യൂട്ടേഷനും സിംഗിൾ ഫാക്ടറിൻ്റെയും ഡബിൾ ഫാക്ടറിൻ്റെയും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തിയറിറ്റിക്കലി പറയുകയാണെങ്കിൽ സ്പാങ്കിൾ ഉണ്ടാവാൻ കാരണം ഒരു ഇൻകംപ്ലീറ്റ്ലി ഡോമിനൻറ്റ് ജീനിൻ്റെ ഉള്ളത് കൊണ്ടാണ്, ഈ കിളികളിൽ ഉള്ളത് കൊണ്ടാണ് സ്പാങ്കിൾസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഫോം ചെയ്യുന്നത്. എല്ലാവരും പറയാറുണ്ട് സ്പാങ്കിൾസിനെ നോർമലെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കൺഫ്യൂഷൻ ആവാറുണ്ട്, ഭയങ്കര ടഫാണെന്നൊക്കെ. പക്ഷെ ഭയങ്കര സിമ്പിളാണ്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ഒരു ഡൗട്ടും ഉണ്ടാവില്ല അവരെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ. ഓക്കെ ഗൈസ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു സ്പാങ്കിൾ എന്ന് പറയുന്ന ഒരു ഇൻകംപ്ലീറ്റ്ലി ഡോമിനൻറ്റ് ജീൻ ഉള്ളത് കൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന്. ഇവിടെ നമ്മൾ സിംഗിൾ ഫാക്ടറിൽ ഒറ്റ ജീനായിരിക്കും, അങ്ങനെയുള്ള ഇൻകംപ്ലീറ്റ്ലി ഡോമിനൻ്റ് ആയിട്ടുള്ള ഒറ്റ ജീനായിരിക്കും സിംഗിൾ ഫാക്ടർ സ്പാങ്കിളിൽ ഉണ്ടാവുക. അതേസമയം ഡബിൾ ഫാക്ടർ സ്പാങ്കിളിലാണെങ്കിൽ അങ്ങനത്തെ 2 ജീൻ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനത്തെ കളർ വേരിയേഷൻസ് വരുന്നത്. ഓക്കെ ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഒരു ക്ലാസിക്കൽ സിംഗിൾ ഫാക്ടർ സ്പാങ്കിൾ എന്ന് പറയുന്നത്. ഈ സ്പാങ്കിൾ എന്ന് പറയുന്ന ഒരു ബ്ലൂ സീരീസിലെ ബേർഡാണ്. എന്തുകൊണ്ടാണ് ബ്ലൂ സീരീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബോഡി ഫെതേഴ്സ്, ഇതൊക്കെയാണ് ബോഡി ഫെതേഴ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാം ബ്ലൂ കളർ ആയതുകൊണ്ടാണ് ഇതിനെ ബ്ലൂ സീരീസിലെ ബേർഡ് എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഗ്രീനോ യെല്ലോ ഒക്കെയാണ് വരുന്നതെങ്കിൽ അതൊരു ഗ്രീൻ സീരീസിലെ ബേർഡായിരിക്കും. ഇനി നമ്മൾ എങ്ങനെ ഇതിൻ്റെ മെയിൻ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് എന്ന് പറയുന്നത് അതിൻ്റെ വിങ് ഫെതേഴ്സിലെ ബ്ലാക്ക് എഡ്ജാണ്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് ഇതിനെ പറക്കാൻ യൂസ് ചെയ്യുന്ന ചിറകിൻ്റെ തൂവലുകളുടെ അറ്റത്ത് ഇവർക്ക് ഒരു മാർക്കിംഗ് ഉണ്ട്. ഈ മാർക്കിങ്ങിനെ ബേസ് ചെയ്താണ് നമ്മളിവരെ കണ്ടുപിടിക്കുന്നത്. ഈ മാർക്കിങ് നമ്മുടെ നോർമൽ ബഡ്ജീസിൽ ഉണ്ടാവില്ല. സോ നമുക്ക് നോക്കാം അത് ഏത് മാർക്കിംഗ് ആണെന്ന്. അപ്പോൾ ഈ വിങ് ഫെതേഴ്സിൻ്റെ തൂവലുകളുടെ അറ്റത്ത് നോക്കിക്കഴിഞ്ഞാൽ ബ്ലാക്ക് കളറിൽ പെൻസിലിട്ട് വരച്ചതുപോലെ, ഓക്കെ, പെൻസിലിട്ട് വരച്ചതുപോലെ. ഈ ടേം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ സ്പാങ്കിൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ് തൂവലിൻ്റെ അറ്റത്ത് പെൻസിലിട്ട് വരച്ച പോലെ. ഇതൊക്കെയാണ് ആ ബ്ലാക്ക് എഡ്ജസ്. ബ്ലാക്ക് എഡ്ജസ് എന്നാണ് റിയൽ ടേം, പെൻസിലിട്ട് വരച്ച പോലെ എന്നല്ല. പെൻസിൽ മാർക്കിംഗ് പോലെ ഉണ്ടാവും. ഓക്കെ, ഇതാണ് ഒരു സിംഗിൾ ഫാക്ടർ സ്പാങ്കിളിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് എന്ന് പറയുന്നത്. ഇത് നോർമൽ ബഡ്ജീസിൽ ഷുവറായിട്ടും ഉണ്ടായിരിക്കില്ല. നോർമൽ ബഡ്ജീസിൽ ഇങ്ങനത്തെ പാറ്റേൺ അല്ല ഉണ്ടാവുന്നത്. ഇത് ഈ ഫെതേഴ്സിൽ മാത്രമല്ല, ഈ കുഞ്ഞു കുഞ്ഞു തൂവലുകളിൽ മാത്രമല്ല, ഇതിൻ്റെ ടെയിൽ എൻഡിലോട്ട് വരുമ്പോഴും അവിടെയും ഈ പെൻസിലിട്ട് വരച്ച പോലത്തുള്ള നിറയെ മാർക്കിങ്സ് ഉണ്ടാവും. സോ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഐഡൻറ്റിഫിക്കേഷൻ. ഇങ്ങനെയുള്ള ബേർഡ്സിനെയാണ് നമ്മൾ സ്പാങ്കിൾ എന്ന് പറയുന്നത്. സോ ഇതുവരെ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ബ്ലാക്ക് എഡ്ജസ് നമ്മൾ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ പെൻസിൽ മാർക്കിംഗ്. ഈ പെൻസിൽ മാർക്കിങ്ങിൻ്റെ അകത്തോട്ട്, ഓക്കെ, അകത്തോട്ട് ഒന്നെങ്കിൽ വൈറ്റ് കളറായിരിക്കും, വൈറ്റ് കളറിലെ തൂവലിൻ്റെ കളേഴ്സ് ബാക്കി വൈറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ യെല്ലോ കളറായിരിക്കും. നല്ല ക്വാളിറ്റി സ്പാങ്കിൾസിന് എപ്പോഴും ഉണ്ടാവുക, ഓക്കെ, വൈറ്റോ യെല്ലോ ആയിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ബോഡി കളർ കയറും, എന്നാലും പ്രശ്നമില്ല. മോസ്റ്റ്ലി വരുന്നത് വൈറ്റ് അല്ലെങ്കിൽ യെല്ലോ കളറായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതൊരു എഡ്ജാണ് അതിൻ്റെ അകത്തോട്ടുള്ള കളർ എന്ന് പറയുന്നത് വൈറ്റ് കളറാണ്, ഓക്കെ, വൈറ്റ് കളറാണ്.
സോ ഇതാണ് ഏറ്റവും സ്പാങ്കിളിനെ ഏറ്റവും കൂടുതൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് മാർക്കിംഗ് എന്ന് പറയുന്ന ഈ ബ്ലാക്ക് എഡ്ജ് അല്ലെങ്കിൽ പെൻസിൽ മാർക്കിങ്ങും. പിന്നെ അകത്തോട്ടുള്ള തൂവൽ വെള്ള അല്ലെങ്കിൽ യെല്ലോ ആയിരിക്കും. ഓക്കെ ഗൈസ്, ഇതൊരു ഗ്രീൻ സീരീസിലെ ഒരു സ്പാങ്കിളാണ്. ഇതിൽ കുറച്ചും കൂടി മാർക്കിങ്സ് ഡാർക്ക് മാർക്കിങ്സാണ് വരുന്നത്. ഇത് ഇവിടെ ഇത് കണ്ടോ, ഇതാണ് ബ്ലാക്ക് എഡ്ജ് അല്ലെങ്കിൽ പെൻസിൽ ഡ്രോയിങ് പോലത്തെ മാർക്കിംഗ് എന്ന് പറയുന്നത്. ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മറ്റത് ബ്ലൂ സീരീസ് പേർഡിൽ വൈറ്റ് ആയിരുന്നു. ഇവിടെ നമുക്ക് യെല്ലോ കളറാണ് ഉള്ളിലോട്ടുള്ള ഫെതേഴ്സിൻ്റെ കളർ വരുന്നത്. സോ ഇവിടെ എല്ലാം നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ ഷോൾഡർ പോർഷനിലും ബാക്ക് പോർഷനിലും ഒക്കെ ഉള്ള വിങ്സിൽ ഈ പെൻസിൽ മാർക്കിംഗ് അല്ലെങ്കിൽ എന്താണ് നമ്മളെ ബ്ലാക്ക് എഡ്ജ് മാർക്കിങ്സ് നിറയെ ഉണ്ടാവും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താന്ന് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം പറഞ്ഞ ആ വിങ്സിലെ പാറ്റേൺസും ബ്ലാക്ക് എഡ്ജ് എല്ലാം നോക്കണം. ചില ബേർഡ്സിൽ ലൈറ്റ് മാർക്കിംഗ് ആയിരിക്കും, അപ്പോൾ കുറച്ചുകൂടി ഡാർക്ക് മാർക്കിംഗ് ഉള്ളവരായിരിക്കും കുറച്ചും കൂടി നല്ല ബേർഡ്സ് എന്ന് പറയുന്നത്. ഈ ഫെതേഴ്സിൻ്റെ ക്യാരക്ടർ അല്ലാണ്ട് പിന്നെ നോക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ലോങ് ടെയിൽ എൻഡിൽ മാർക്കിംഗ് ഉണ്ടോ നോക്കുക. മാർക്കിംഗ് ഉണ്ടെങ്കിൽ നല്ല ബേർഡായിരിക്കും. പിന്നെ ഇവരുടെ കണ്ണെന്ന് പറയുന്നത് നല്ല ഡാർക്ക് ബ്ലാക്ക് ഐസ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ കാലുകളെന്ന് പറയുന്നത് ഗ്രേ കളർ അല്ലെങ്കിൽ ലൈറ്റ് പിങ്കിഷ് കളറായിരിക്കും, അതൊന്ന് നോക്കുക. പിന്നെ സിംഗിൾ ഫാക്ടേഴ്സിൻ്റെ മെയിനായിട്ടും ചീക്ക് പാറ്റേൺസ് നോക്കുക. ചീക്ക് പാച്ചസ് എപ്പോഴും വയലറ്റ് അല്ലെങ്കിൽ ലൈറ്റ് പേർപ്പിൾ കളറായിരിക്കും. ത്രോട്ട് ഏരിയയിൽ വന്നിട്ട് സ്പോട്ട്സ് ഉണ്ടാവും. സോ ഒരു ക്വാളിറ്റി സ്പാങ്കിൾ ബേർഡ് സെലക്ട് ചെയ്യുമ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫെതേഴ്സിൻ്റെ ആ ബ്ലാക്ക് എഡ്ജ് മാർക്കിംഗ് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇതൊരു കമ്പാരിസൺ ആണ്. നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു നമ്മുടെ നോർമൽ അല്ലെങ്കിൽ വൈൽഡ് ബഡ്ജി എന്നാണ് പറയുന്നത്. വൈൽഡ് ബഡ്ജീസിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. സോ കീപ് വാച്ചിങ്. അടുത്ത റൈറ്റ് സൈഡിലുള്ളതെന്ന് പറയുന്നത് ഒരു പക്കാ സിംഗിൾ ഫാക്ടർ സ്പാങ്കിളാണ്. നിങ്ങൾക്കിതിൽ കറക്റ്റ് അതിൻ്റെ ഫെതേഴ്സ് എല്ലാം നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. ഈ രണ്ട് ഫെതേഴ്സും ഇതാണ് നമ്മുടെ വിങ് ഫെതേഴ്സ് എന്ന് പറയുന്നത്. ആ ഫെതേഴ്സിൻ്റെ പാറ്റേൺ നോക്കിയാൽ നിങ്ങൾക്ക് ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടുത്തെ ബ്ലാക്ക് എഡ്ജും അതിൻ്റെ സെൻറ്ററിലെ കളേഴ്സും ഒക്കെ നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമുക്കത് കമ്മിങ് വീഡിയോസിൽ നമുക്ക് അതിനെപ്പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യാം. സോ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും പറയുക. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഈസി ആയിട്ട് സിംഗിൾ ഫാക്ടർ സ്പാങ്കിളിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ആൻഡ് കീപ് സപ്പോർട്ടിങ്. ഇന്നത്തെ വീഡിയോ എക്സ്ക്ലൂസീവ്ലി സിംഗിൾ ഫാക്ടർ സ്പാങ്കിൾ ആയിരുന്നു. സോ കമ്മിങ് വീഡിയോസിൽ DFൻ്റെ ഡീറ്റെയിൽസും ജെൻഡർ ഐഡൻറ്റിഫിക്കേഷനും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. സോ തുടർന്നും ആ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് അൺനോൺ ഫാക്ട്സ് അൺലിമിറ്റഡ്.